ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ജോലി ചെയ്യുന്ന മലയാളികളുണ്ട്. അപ്പോൾ നമുക്ക് കേരളം വിട്ട് പുറത്ത് എവിടെ പോയാലും നമുക്ക് ഇംഗ്ലീഷ് ഭാഷ ആവശ്യമായി വരും. കേരളത്തിലാണേലും അത് ആവശ്യമായി വരും. അപ്പോൾ ആ ഇംഗ്ലീഷ് ഭാഷ നമ്മൾ പറയുന്ന ഭാഷ വളരെ വികലമായ ഭാഷയാണെങ്കിൽ ഇംഗ്ലീഷുകാർക്കോ ശരിയായ ഇംഗ്ലീഷ് അറിയാവുന്നവർക്കോ അത് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ ഒരു ഭാഷ പറഞ്ഞാൽ അത് മറ്റേയാൾക്ക് മനസ്സിലാകണം. ഉദാഹരണത്തിന് ഒരു കോപ്പി വേണം, ഒരു പേപ്പർ ഒരു കോപ്പി വേണം, അതിനൊരു കാപ്പി എന്ന് പറയുന്നവരുണ്ട്. ഇത് ഒരു കാപ്പി വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ ചായക്കടയല്ലല്ലോ എന്ന് ചിന്തിക്കും. അപ്പോൾ കോപ്പിക്ക് കാപ്പി എന്ന് പറയുന്നവരുണ്ട്, ലോയ്ക്ക് ലാ എന്ന് പറയുന്നവരുണ്ട്. ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷകളല്ല. അതുപോലെ നമ്മൾ പൊതുവെ എല്ലാവരും തന്നെ ഓൾമോസ്റ്റ് ഓൾ എല്ലാവരും തെറ്റിക്കുന്ന ഒരു പദമുണ്ട്. അതൊന്ന് കറക്റ്റ് ചെയ്ത് മനസ്സിലാക്കി തരണമെന്ന് എനിക്കൊരു ഉദ്ദേശമുണ്ട്. അതാണ് പ്ലംബർ. നമുക്ക് എല്ലാവർക്കും അറിയാം, വിദ്യാഭ്യാസമുള്ളവർക്കും വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും അറിയാം. പ്ലംബർ, PLUMBER. പ്ലംബർ എന്ന് പറഞ്ഞാൽ പൈപ്പ്, വീട്ടിലും കെട്ടിടങ്ങളിലും ഒക്കെ പൈപ്പിൻ്റെ വെള്ളത്തിനുള്ള പൈപ്പ് ഫിറ്റിങ്സ് നടത്തുന്ന ജോലിക്കാരനാണ് പ്ലംബർ. പക്ഷെ ഇതിൻ്റെ ഉച്ചാരണം പ്ലംബർ, PLUMBER എന്നായതുകൊണ്ടാണ് ആ എഴുതിയിരിക്കുന്ന പോലെ പ്ലംബർ എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ ഉച്ചാരണം പ്ലംബർ എന്നല്ല. ഇതിനകത്തെ ബി എന്ന വാക്ക് അക്ഷരം ആ ഒരു സ്വരം ഉച്ചരിക്കുന്നേ ഇല്ല. ഇംഗ്ലീഷ് എഴുതുന്നത് പോലെ തന്നെ വായിക്കുന്ന ഒരു ഭാഷയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിനകത്ത് ബി എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ സ്വരം ഉച്ചരിക്കുന്നില്ല. അതുപോലെ ആ സാധാരണഗതിയിൽ അത് ആ വാക്ക് തന്നെ പറയുമ്പോൾ അവസാനത്തെ ആറും ഉച്ചരിക്കില്ല. അപ്പോൾ ഈ വാക്ക് ഉച്ചരിക്കേണ്ടത് പ്ലമർ എന്നാണ്. പ്ലംബർ അല്ല, പ്ലമർ. ഇത് നിങ്ങൾ ലോകത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഇംഗ്ലീഷുകാരുടെ ഇടയിൽ എവിടെ ചെന്നാലും നിങ്ങൾ പ്ലംബർ എന്ന് പറഞ്ഞാൽ അവർ ചിരിക്കുകയോ അല്ലെങ്കിൽ വളരെ വികലമായി ആ ഭാഷ പറഞ്ഞതിനെ അവർ അത്ഭുതപ്പെടുകയും ചെയ്യും. എന്നാൽ പ്ലംബർ അതുകൊണ്ട് നമ്മൾ പല വാക്കുകളും നമ്മൾ തന്നെയും അത് തെറ്റിച്ച് പറഞ്ഞാൽ നമ്മൾ തന്നെ സഹിക്കൽ അല്ലെ കളിയാക്കിയെന്ന് വരും. എന്നാൽ ഈ വാക്ക് നമ്മൾ ശരിയാണെന്ന് ധരിച്ച് എല്ലാവരും തന്നെ പറയുന്ന ഒരു വാക്കാണ് പ്ലംബർ. അതിൻ്റെ ഉച്ചാരണം അങ്ങനെയല്ല. പുതിയ തലമുറ ഇംഗ്ലീഷ് പഠിക്കുന്നവർ ശരിയായൊക്കെ പഠിക്കുന്നവരും അനേക ആളുകൾ വിദേശത്ത് ജോലിക്കായി ഇംഗ്ലീഷ് IELTS പഠിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉച്ചാരണം അതുകൊണ്ട് മനസ്സിലാക്കുക, പ്ലംബർ അല്ല, പ്ലമ. അവസാനത്തെ ആറും ഒറ്റത്തായി വാക്ക് തന്നെ പറയുമ്പോൾ അവസാനത്തെ ആറും ഉച്ചരിക്കുന്നില്ല. അതുപോലെ തന്നെ ബി എന്ന സ്വരവും ഉച്ചരിക്കുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഉച്ചാരണം പ്ലമർ എന്നാണ്. മേലാൽ നിങ്ങൾക്ക് ശരിയായി പറയാൻ ഇഷ്ടമുണ്ടെങ്കിൽ അത് പ്ലമർ എന്ന് ഉച്ചരിക്കുക. താങ്ക് യു.